ആദ്യം തന്നെ നമ്മളെ സ്നേഹിക്കുന്ന എല്ലാ ചങ്ങാതിമാർക്കും ഒരു കിടുക്കാച്ചി നമസ്കാരം ഇരിക്കട്ടെ. ഇന്നൊരു കിടുക്കൻ സൂപ്പുമായിട്ട് വന്നിരിക്കുന്നത് ടൊമാറ്റോ സൂപ്പ്. അതായത് റെസ്റ്റോറൻറ്റിലൊക്കെ ഉണ്ടാക്കുന്ന കിടുക്കാച്ചി ടൊമാറ്റോ സൂപ്പ് ഇനി എങ്ങനെ വീട്ടിലുണ്ടാക്കാമെന്നുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ തക്കാളി കനകുനാന്ന കണ്ടമുണ്ടങ്ങ് അരിയാം. ഇതുപോലെ അങ്ങ് അരിയാം. അപ്പം ഇതുപോലെയുള്ള കിടുക്കാച്ചി വീഡിയോ കാണാൻ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. അതുപോലെ കിടുക്കം വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. താഴേക്ക് നോക്കി കഴിഞ്ഞാൽ ബിരിയാണി, ചിക്കൻ കറി, ഈ വക സംഭവം എല്ലാം കാണാം. അപ്പോൾ ശേഷം സവോള ഇതുപോലെ അരിയുക. ക്യാരറ്റും കനകുനാന്നങ്ങ് അരിയുക. ശേഷം കുറച്ച് സെല്ലറിയും കൂടെ ഇതുപോലെ തന്നെ കനകുനാന്നങ്ങ് അരിയുക. ഇവെല്ലാം അരിഞ്ഞ ശേഷം മാറ്റി വെക്കുക. ശേഷം ഒരു പാത്രം ചൂടാക്കുക. അതിലേക്ക് വെള്ളം തിളപ്പിക്കുക. വെള്ളം തിളപ്പിച്ച ശേഷം അതിലേക്ക് വെജിറ്റബിൾ സ്റ്റോക്ക് ഉണ്ടാക്കാൻ വേണ്ടി ക്യാരറ്റ്, ക്യാബേജ്, ബേലീസ്, സെല്ലറി, ഈ വക സാധനം വെജിറ്റബിൾ എല്ലാം കൂടെ ഇട്ട് വെജിറ്റബിൾസ് സ്റ്റോക്ക് ഉണ്ടാക്കാൻ വേണ്ടി തിളപ്പിക്കാൻ വെക്കുക. ആ തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് സൂപ്പ് ഉണ്ടാക്കാനുള്ള പരിപാടിയൊക്കെ ഒരു പാത്രം ചൂടാക്കുക. അതിലേക്ക് ഒലിവ് ഓയിൽ ഒഴിക്കുക. കുറച്ച് ബട്ടറും കൂടെ ഇട്ടിട്ട് ഇതുപോലെ സെറ്റാക്കുക. ശേഷം ഒരു 5-6 ഗാർലിക് അല്ല 10 നമ്പർ ഗാർലിക്ക് ഇതുപോലെ ക്ലീൻ ചെയ്തെടുത്ത് അതിലേക്ക് ഇട്ടിട്ട് ലൈറ്റായിട്ട് റോസ്റ്റ് ചെയ്യുക. എന്നിട്ട് കുറച്ച് ബേലീസും പെപ്പറും കൂടെ എടുത്ത് മറിക്കുക. ശേഷം കുറച്ച് ക്യാരറ്റും കൂടെ എടുത്ത് മറിച്ച ശേഷം ഒന്ന് റോസ്റ്റ് ചെയ്യുക. ഇതുപോലെ സ്ലൈറ്റായിട്ട് റോസ്റ്റ് ചെയ്യുക. റോസ്റ്റ് ആയി കഴിയുമ്പോഴേക്ക് നീളത്തിൽ അരിഞ്ഞ സവോളയും കൂടെ ഇട്ട് ഒന്ന് വരട്ടിയെടുക്കുക. കണ്ടല്ലേ? ഇതുപോലെ വരട്ടി ഒരു രൂപത്തിലും ഭാഗത്തിലാകുമ്പോൾ കുറച്ച് സെല്ലറിയും കൂടെ ഇതുപോലെ കനൂനാന്ന് പറഞ്ഞ സെല്ലറിയും കൂടെ എടുത്തിടുക. ശേഷം തക്കാളി ആവശ്യത്തിന് തക്കാളി എടുത്തിട്ട് മറിക്കുക. ശേഷം ഉപ്പും പഞ്ചസാരയും കൂടെ ഇട്ട് ശേഷം ഇവനെ മൊത്തത്തിൽ അങ്ങ് കലക്കി കൂട്ടുക. അപ്പോൾ തക്കാളി മൊത്തത്തിൽ അങ്ങ് വാടി കിട്ടും. എന്നിട്ടാണ് ഇവൻ്റെ പരിപാടി. തക്കാളിയിലേക്ക് ഒരു തുള്ളി വെള്ളം ഒഴിക്കാതെ നല്ലവണ്ണം ഇങ്ങനെ വാട്ടുക. വാട്ടി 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 തക്കാളി ഒരു മാഷായിട്ട് മൊത്തത്തിലൊരു ഗ്രേവി രൂപത്തിലങ്ങ് കിട്ടും. അത് ഇച്ചിരി സമയം എടുക്കുന്നൊരു പരിപാടി കേട്ടോ. ഒരു 10, 20, 25, 30 മിനിറ്റ് ഇതുപോലെ തന്നെ വാട്ടുക. മാക്സിമം എത്ര നേരം ഒരു മണിക്കൂറെങ്കിലും വാട്ടാമെങ്കിലും ഒരു കുഴപ്പമില്ല. കാരണം വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ തന്നെ ഈ രൂപത്തിലാക്കിയ ശേഷം ഇവനെ ഒന്ന് തണുത്ത ശേഷം മിക്സിയുടെ ജാറിലേക്ക് എടുത്തിട്ട് ഇവനൊന്ന് പേസ്റ്റാക്കി എടുക്കണം കേട്ടോ. തണുത്ത ശേഷം ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. അല്ല എല്ലാം കൂടെ ഇത് പൊട്ടിത്തെറിച്ച് നമ്മുടെ ദേഹത്തെല്ലാം കൂടെ ഒരു പരുവും രൂപമൊക്കെ ആവും. ഇതുപോലെ പേസ്റ്റാക്കിയ ശേഷം നേരെ പാത്രത്തിലേക്ക് ഒരു മറിക്കുക. ഉണ്ടല്ലേ? എന്നിട്ട് ശേഷം നമ്മൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന സ്റ്റോക്ക് എടുത്തിട്ട് ഈ ജാറിലേക്ക് ഒഴിച്ച് ബാക്കിയുള്ള എല്ലാം കൂടെ മിക്സ് ചെയ്ത് സൂപ്പിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കണ്ടില്ലേ? എന്നിട്ട് ബാക്കിയുള്ള സ്റ്റോക്കും കൂടി ഒരു മറിക്കുക. എന്നിട്ട് മൊത്തത്തിലങ്ങ് മിക്സ് ചെയ്യുക. കണ്ടില്ലേ? ഇതുപോലെ മിക്സ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം കേട്ടോ. സൂപ്പിൻ്റെ ആ തിക്നെസ് അറിയാതെ ഇതുപോലെ തിക്കായിരിക്കണം. വെള്ളം പോലെ കിടന്ന സൂപ്പിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വെള്ളമല്ല സ്റ്റോക്ക് ഒഴിച്ച ശേഷം ഇതുപോലെ അങ്ങ് തിളപ്പിക്കുക. തിളപ്പിക്കും തോറും ഈ സൂപ്പങ്ങ് കുറുകി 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 വരുന്നത് കാണാൻ പറ്റും. ശേഷം ഇവനൊന്ന് കുറുകി നമുക്ക് ആവശ്യത്തിന് രൂപത്തിലും ഭാവത്തിലായി കഴിയുമ്പോഴേക്ക് ഇതുപോലെ അരിപ്പെടുത്ത് വേറൊരു പാത്രത്തിലേക്ക് ഇങ്ങനെ അരിച്ചൊഴിക്കുക. കണ്ടല്ലേ? ഇതുപോലെ നല്ല രീതിയിൽ അങ്ങ് അരിക്കുക. അപ്പോൾ ഇതിൻ്റെ ആ അവസാനത്തെ അവശിഷ്ടമുണ്ട്, ആ പിച്ചിട്ടെല്ലാം കൂടെ അതങ്ങ് എടുത്ത് മാറ്റി ഔട്ട് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ കറക്റ്റ് തിക്കായിട്ടുള്ള ജ്യൂസ് സൂപ്പ് അടിയിൽ കിട്ടുകയും ചെയ്യും. ശേഷം ഇവനൊരു സൂപ്പ് ബോളിലേക്ക് ഇതുപോലെ സ്ലോ മോഷനിൽ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അല്ലേ? ഇത് കാണുമ്പോൾ തന്നെ പുതിയാവുന്നില്ല എൻ്റെ ചങ്ങാതിമാർക്ക്. ഒന്നും നോക്കണം, കണ്ണടച്ച് വീട്ടിലുണ്ടാക്കി വേറെ ലെവലാണ് സാധനം. എന്നിട്ട് നല്ല തിക്കായിട്ടുള്ള ക്രീം എടുത്ത് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിക്കുക. എന്നിട്ട് ബ്രെഡ് ഫ്രൈ ചെയ്ത അതായത് ക്രൂട്ടോൺസ് എന്ന് പറയുന്ന സാധനം ഒരു 2-3 പീസ് അങ്ങ് ഇട്ട് കൊടുക്കുക. ശേഷം കുറച്ച് ചോപ്പ് ചെയ്ത പാഴ്സലും കൂടെ ഇട്ട് കഴിയുമ്പോൾ എൻ്റെ ചങ്ങാതി വേറെ ലെവലായി സാധനം.